ಶಾಲಾ ಕೊಠಡಿಯ ಮೇಲ್ಛಾವಣಿ ಕುಸಿತ, ವಿದ್ಯಾರ್ಥಿಗಳು ಪವಾಡ ಸದೃಶ ಪಾರು. ಉದ್ಯಾವರ ಮಾಡದಲ್ಲಿರುವ ಕುಂಜತ್ತೂರು ಸರ್ಕಾರಿ ಕಿರಿಯ ಪ್ರಾಥಮಿಕ ಶಾಲೆಯೊಂದರಲ್ಲಿ ಭಾರೀ ಒಂದು ದುರಂತ ತಪ್ಪಿದ ಘಟನೆ ಗುರುವಾರ ಬೆಳಗ್ಗೆ ನಡೆದಿದೆ. ಶಾಲೆಯ 2ನೇ ತರಗತಿಯ ಮೇಲ್ಛಾವಣಿ ಆಕಸ್ಮಿಕವಾಗಿ ಕುಸಿದು ಬಿದ್ದಿದ್ದು, ಪಾಠಕ್ಕೆ ತಡವಾಗಿ ಬಂದ ವಿದ್ಯಾರ್ಥಿಗಳು ಪವಾಡ ಸದೃಶವಾಗಿ ಪಾರಾಗಿದ್ದಾರೆ. ಘಟನೆ ಬೆಳಗ್ಗೆ 8:45 ಸುಮಾರಿಗೆ ಸಂಭವಿಸಿದೆ. ಅಪಘಾತದ ಹೊತ್ತಿನಲ್ಲಿ ವಿದ್ಯಾರ್ಥಿಗಳು ತರಗತಿ ಕೊಠಡಿಗೆ ಇನ್ನೂ ತಲುಪಿರಲಿಲ್ಲ. ಒಂದು ವೇಳೆ ವಿದ್ಯಾರ್ಥಿಗಳು ಆಗಲೇ ತರಗತಿಯಲ್ಲಿ ಹಾಜರಿದ್ದರೆ ಭಾರೀ ದುರಂತ ತಪ್ಪಿಸಿಕೊಳ್ಳಲಾಗುತ್ತಿರಲಿಲ್ಲ ಎಂಬುದು ಸ್ಪಷ್ಟವಾಗಿದೆ. ಈ ಸಮಯದಲ್ಲಿ ಶಾಲೆಯ ನೌಕರರೊಬ್ಬರು ಇದೇ ಕೊಠಡಿಯಲ್ಲಿ ಇದ್ದರೂ ಕೂಡ ಅವರು ಕೂದಲೆಳೆಯ ಅಂತರದಿಂದ ಪಾರಾಗಿರುವುದು ದಾಖಲೆಯಾಗಿದೆ. ಸ್ಥಳೀಯ ನಾಗರಿಕರು ಮತ್ತು ಪೋಷಕರು ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತಿನ ಕಳಪೆ ಕಾಮಗಾರಿಯೇ ಈ ಮೇಲ್ಛಾವಣಿ ಕುಸಿತಕ್ಕೆ ಕಾರಣ ಎಂದು ಆಕ್ರೋಶ ವ್ಯಕ್ತಪಡಿಸಿದ್ದಾರೆ. GLPS കുഞ്ചത്തൂർ സ്കൂളാണ്. ഈ സ്കൂളിൻ്റെ PTA പ്രസിഡൻ്റാണ് ഞാൻ. ഈ സ്കൂളിനെ സംബന്ധിച്ചിട്ടുള്ള കാര്യത്തിന് കുറേ പ്രാവശ്യം പഞ്ചായത്തായിട്ട് നിരവധി തവണ ഞാൻ ലെറ്റർ അയച്ചെല്ലാം പോയിട്ടുണ്ട്. രേഖ മുഖേന ഞങ്ങളുടെ അടുത്തുണ്ട്. മെയിൻ്റെനൻസ് വർക്ക് ചെയ്യണം, കിണറ്റിൻ്റെ കാര്യത്തിനും അതൊരു സുരക്ഷിതമല്ല, സ്കൂളിൻ്റെ ക്ലാസ് റൂം ആണെങ്കിലും ഒരു ഫിറ്റ്നസ് ഉറപ്പ് വരുത്തണം എന്നെല്ലാം പറഞ്ഞിട്ട് പരാതിയായിട്ട് പോയിട്ടുണ്ട്. ഇതുവരെ തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണ് പഞ്ചായത്ത് ചെയ്തിട്ടുള്ളത്. ഇന്നിപ്പോൾ രാവിലെ സ്കൂൾ തുറക്കുന്നതിൻ്റെ ഏതാനും നിമിഷത്തിന് മുമ്പാണ് ഈ ഇൻസിഡൻറ്റ് നടന്നിട്ടുള്ളത്. 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് ഈ ക്ലാസ് റൂമിൽ പഠിക്കുന്നത്. എന്തോ ഭാഗ്യത്താൽ കുട്ടികളൊന്നും ഇല്ലാത്ത സമയമായതുകൊണ്ട് വലിയൊരു ಅಪಘಾತದಿಂದ ನಾವು ರಕ್ಷಪಟ್ಟೆನ್ನು പറയാം. ಕಟ್ಟಡದ ನಿರ್ವಹಣೆಯಲ್ಲಿನ ನಿರ್ಲಕ್ಷ್ಯವನ್ನು ಅವರು ದೂರಿದ್ದಾರೆ. ಸುರಕ್ಷಿತ ಬೋಧನಾ ಪರಿಸರದ ಅಗತ್ಯತೆ ಮತ್ತೊಮ್ಮೆ ಹೊರಹೊಮ್ಮಿಸಿರುವ ಈ ಘಟನೆಗೆ ಸಂಬಂಧಿಸಿದಂತೆ ಸಂಬಂಧಪಟ್ಟ ಅಧಿಕಾರಿಗಳಿಂದ ತನಿಖೆ ನಡೆಸಿ ಕ್ರಮ ಕೈಗೊಳ್ಳಬೇಕೆಂಬ ಒತ್ತಾಯವು ಸಾರ್ವಜನಿಕರಿಂದ ವ್ಯಕ್ತವಾಗಿದೆ. GLPS കുഞ്ചത്തൂർ സ്കൂളിൻ്റെ ഹെഡ്മാസ്റ്ററാണ്. രാവിലെ 9 മണിക്കാണ് സ്കൂളിലേക്ക് എത്തുമ്പോൾ ഇവിടെ ഈ 2ാം ക്ലാസ്സിൽ POP പിന്നെ 2 ടൈൽസും താഴെ വീണത് കണ്ടു. അപ്പോൾ കുട്ടികൾ എത്താത്തത് കൊണ്ടും കുട്ടികൾക്കൊന്നും പറ്റിയിട്ടില്ല. രാവിലെ 8:30ക്കാണ് ഈ സംഭവം. അതുകൊണ്ട് ഈ പഞ്ചായത്തിനോട് കത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ DOP വരെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഈ POP ഉള്ളത് കൊണ്ട് നമുക്ക് മുകളിലുള്ള ഈ ടൈൽസ് എങ്ങനെയുണ്ട്, അതിൻ്റെ നിലവാരം എങ്ങനെയുണ്ടെന്ന് നമുക്കത് കാണാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് എളുപ്പത്തിൽ നമുക്ക് എക്സാം ചെയ്യാൻ പറ്റില്ല. അത് കേടായി നമുക്ക് അറിയില്ലാത്തത് കൊണ്ട് പ്രിക്കോഷനായിട്ടൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല.